ചക്രവർത്തിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതൊരു മീൻകറിയാണ്. അതായത് താളിക്കിനൊന്നുമില്ല, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റെണ്ണകളൊന്നും ഉപയോഗിക്കില്ല, വഴറ്റൊന്നുമില്ല. പെട്ടെന്ന് ഒരു മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. മീൻ അര കിലോ. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വെള്ളപ്പാര എന്ന് പറയും, വറ്റ എന്ന് പറയും, പിന്നെ അയിലപ്പാര. ഇതൊക്കെ വേറെ വേറെ മീൻ എന്നറ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മീഡിയം സൈസിൽ കട്ട് ചെയ്തതാണ്. മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, പച്ചമാങ്ങ ഒരു മീഡിയം സൈസിലുള്ള നല്ല പുളിയുള്ള നോക്കിയിട്ട് എടുക്കുക. പച്ചമുളക് 5 എണ്ണം നെടുകെ കീറിയത്, കൊടപ്പുളി ചെറിയ 1 പീസ്, ഇഞ്ചി 1 മീഡിയം സൈസിലുള്ളത് ചതച്ചെടുക്കുക, ചെറിയുള്ളി 3 എണ്ണം ചതച്ചത്, കറിവേപ്പില 4-5 എണ്ണം അല്ലെങ്കിൽ 5-10 എണ്ണം ആയിട്ട് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. കറിവേപ്പിലയുടെ രുചി മണമൊക്കെ കൂടുന്നതിനനുസരിച്ച് നന്നായിട്ടുണ്ടാവും. ഞാനിപ്പോൾ 5-10 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ തേങ്ങാപ്പാല് 2 കപ്പ് നാളികേരം, 1.5 കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത പാലാണ്. 1-ാം പാല് 2-ാം പാല് അങ്ങനെ ആയിട്ടൊന്നും ഉപയോഗിക്കില്ല, മൊത്തം പിഴിഞ്ഞെടുത്ത പാലിനത്. അപ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കാനുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം. മൺചട്ടി ഉള്ളൊരു മൺചട്ടി ഉപയോഗിക്കുക, അപ്പോൾ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മൺചട്ടി ഇപ്പം എൻ്റെ അടുത്തുണ്ട്, ഞാൻ അതിൽ ഉണ്ടാക്കാറ് എപ്പോഴും മീൻകറി. അപ്പോൾ അതിലേക്ക് എല്ലാ പൊടികളും, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നീടേണ്ടത് പച്ചമാങ്ങ, ഇഞ്ചി ചതച്ചത്, കൊടപ്പുളി, കുഞ്ഞുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി നാളികേരത്തിൻ്റെ പാല്. നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പാല് ആദ്യം കുറച്ചൊഴിക്കുക. കുറച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ബാലൻസ് കൂടെ ഒഴിക്കുക. ഇപ്പോൾ നാളികേരപ്പാലും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും പച്ചമാങ്ങയും കൊടപ്പുളിയും മുളകുപൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന മീൻകറി ഉണ്ടല്ലോ, അതായത് മീൻ കറി ആയിട്ടില്ല, ഇപ്പോൾ മസാലകളും ഇതൊക്കെ ചേർത്തുങ്ങാനിട്ട് നാളികേരപ്പാലും മീനൊക്കെ ഇട്ടുങ്ങാനിട്ട് വെച്ചിരിക്കുന്നതുണ്ടല്ലോ, ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അതായത് 1-5 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചോളൂ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ 15 മിനിറ്റ് മീഡിയത്തിൽ വെച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ കുറുകി വറ്റി വരും. ഇത്രയേ ഉള്ളൂ കറി. നമ്മൾ താളിക്കിനൊന്നും ചെയ്യില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമുക്കപ്പോൾ ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലേക്ക് പോവാം, നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക്. അപ്പോൾ സ്റ്റൗവിൽ വെച്ചു നല്ലൊരു ഹൈ ഫ്ലെയിമിൽ 1-5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ്. അപ്പോൾ നമുക്ക് തിളക്കിനെ വരെ വെയിറ്റ് ചെയ്യാം 5 മിനിറ്റ്. അപ്പോൾ നമ്മളെ മീൻകറി 5 മിനിറ്റായിട്ട് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൈഡും ചെറുതായിട്ട് ഒരുപാട് ഇളക്കണ്ട കേട്ടോ മീൻകറി, കാരണം ഉടഞ്ഞു പോവും മീനെ. പിന്നെ മാത്രമല്ല മീൻകറിയുടെ രുചി പോകുമെന്ന് പറയും. പണ്ട് അച്ഛമ്മക്ക് പറയാറുള്ളതാണ് മീൻകറി ഇങ്ങനെ ഇതാകുമ്പോൾ ഇളക്കൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. എനിക്ക് ചുറ്റിച്ചെടുക്കാൻ പേടിയെ പെട്ടെന്ന് കഴിവുള്ളൂ. അപ്പോൾ അതിന് ചെറുതായിട്ട് ഞാനിങ്ങനെ സൈഡിൽ നിന്ന് മാത്രം ഇളക്കിയെടുക്കുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ മീൻകറി 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വരും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ മൂടി വയ്ക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് മീൻകറി തുറന്നു നോക്കാം. ആ അത് അതുപോലെ ഉണ്ടാവും. ഇപ്പം നമ്മളെ മീൻകറി നന്നായി കുറുകി വറ്റി ചാറൊക്കെ നല്ലതായിട്ടുണ്ട്. ഇതുപോലെ കിട്ടും. ഇപ്പം നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചതിൻ്റെ എണ്ണയൊക്കെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ വരുമല്ലോ നാളികേരപ്പാൽ നന്നായി തിളപ്പിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ മേലേക്ക് ഇതായിട്ട് ഇത് അതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ കറി റെഡിയായി. പതുക്കനെ കൈ കൊള്ളാതെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ വേണം തന്നെ എല്ലാവർക്കും ആഡ് ചെയ്യാം. എനിക്കിപ്പോൾ എൻ്റെ കറിക്കെല്ലാം ഞാൻ ഈ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റാണ്. സ്റ്റൗ ഓഫ് ചെയ്യാം.
സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ചെറുതായിട്ട് ഇതെങ്ങനെ കുറച്ച് ഓപ്പൺ ചെയ്തിട്ട് മൂടി വയ്ക്കാം. അല്ലെങ്കിൽ ഫുൾ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിലത്തെ വെള്ളമൊക്കെ ഇതിലേക്ക് മീൻകറിയിലേക്ക് പിന്നെയും വീണ്ടും മീൻകറിയുടെ ടേസ്റ്റ് പോകും. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് മൂടി വയ്ക്കാം, എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വഴറ്റൊന്നും വേണ്ട, ഇത് പിന്നെ താളിക്ക് അതൊന്നുമില്ല, എണ്ണയൊന്നും ഉപയോഗിക്കില്ല നമ്മളതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ ഇനി പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ്. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. താങ്ക് യു.